കുറച്ച് ഗ്രേവി ഒഴിക്കുന്നു. അപ്പോൾ നമ്മുടെ പൊറോട്ടമ്മ ഗ്രേവി ഒഴിച്ച് നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് പൊറോട്ടയാണ്, കണ്ടില്ലേ? ഓക്കെ, അപ്പോൾ നമ്മളിത് ടേസ്റ്റ് നോക്കാൻ വേണ്ടി പോകണ്ട. എല്ലാവർക്കും നമസ്കാരം. നെക്സ്റ്റ് ഫുഡ് ആൻഡ് ട്രാവലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് നാളുകളായി നമ്മൾ വീഡിയോസും കാര്യങ്ങളൊന്നും ഇപ്പോൾ ചെയ്യാറില്ല. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മുടെ നാട്ടിൽ ലോക്ക്ഡൗണും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്ക് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനൊക്കെ ആയിരുന്നു. അപ്പോൾ എന്തായാലും ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടായിരുന്നു നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. അടിപൊളി വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ എന്നോട് പറഞ്ഞൊരു വീഡിയോ ആണ് ഒരുപാട് നാൾ മുന്നേ. പക്ഷേ എനിക്ക് ചെയ്യാനും അതിനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പോത്തിൻ്റെ കൈയും കാലും വെച്ചിട്ട് അടിപൊളി ഒരു കറി ഉണ്ടാക്കും. അതിൻ്റെ ആ മജിയും കാര്യങ്ങളും ആ സംഭവങ്ങളും സെറ്റപ്പൊക്കെ നിങ്ങൾക്കൊന്ന് കറി വെച്ചിട്ട് കാണിച്ചു തരാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മളെന്തായാലും അതിന് മുന്നായിട്ട് നമുക്ക് ഒരു കാര്യം ചെയ്യാണ്ട് നമ്മുടെ നറുക്കെടുപ്പ്, നമ്മൾ 4ാമത്തെ വീഡിയോ നറുക്കെടുപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നിപ്പോൾ പോകുന്നത്. അപ്പോൾ എന്തായാലും നറുക്കെടുപ്പ് നമ്മളിപ്പോൾ എന്തായാലും 3 വീഡിയോ ആണ് ചെയ്തിട്ടില്ല. അപ്പോൾ 4ാമത്തെ വീഡിയോയിൽ നിന്ന് നറുക്കെടുപ്പ് അവസാനത്തെ നറുക്കെടുപ്പാണ്. അപ്പോൾ ആ 4 വീഡിയോയിൽ നിന്ന് നമ്മൾ 8 പേരെ തിരഞ്ഞെടുത്തിട്ടാണ് നമ്മൾ ആ 2 പേരെ വിന്നറെ നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ നറുക്കെടുപ്പ് ഇപ്പോൾ നടത്താൻ വേണ്ടി പോകുന്നു. അപ്പോൾ നമ്മളെല്ലാം നമുക്ക് ആ നറുക്കെടുപ്പ് കൊണ്ടുവന്നാലോ. വാ. അപ്പോൾ നമ്മൾ നമ്മുടെ ഈ നറുക്കെടുപ്പ് നടത്താൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതിനായിട്ട് നമ്മുടെ യൂട്യൂബിൽ കയറിയിട്ട് നമ്മുടെ ചാനലിൽ പോയിട്ട് നമുക്ക് ആ ലിങ്ക് കോപ്പി ചെയ്തെടുക്കണം. അപ്പോൾ യുവർ ചാനലിൽ കയറി എന്നിട്ട് നമ്മുടെ ഷെയറിൽ പോയിട്ട് നമുക്ക് ആ കോപ്പി ലിങ്ക് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ബാക്ക് പോയിട്ട് നമ്മുടെ കമൻറ്റ് പിക്കർ എന്ന് പറഞ്ഞ സോഫ്റ്റ്വെയറിൽ പോയിട്ട് നമുക്ക് എൻ്റെ ഒരു വീഡിയോ അത് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ആ ലിങ്കിൻ്റെ അവിടെ പേസ്റ്റ് ചെയ്യാം നമുക്ക്. അപ്പോൾ നമ്മളിത് ആ ലിങ്കിൻ്റെ അവിടെ പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നെക്സ്റ്റ് കൊടുക്കാം. അപ്പോൾ ലോഡ് കമൻറ്റ്സ്, അപ്പോൾ എത്ര കമൻറ്റുകൾ നമുക്ക് വന്നിട്ടുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ കമൻറ്റ് ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടുത്തായിട്ട് 124 കമൻറ്റാണ് വന്നിട്ടുള്ളത്. അതിൽ നിന്ന് നമ്മൾ 2 പേരെ തിരഞ്ഞെടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ആദ്യമായിട്ട് അരുവി എന്ന് പറയുന്ന സുഹൃത്തിനാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് 2ാമത്തത് എടുക്കണാട്ടി മുന്നേ നമ്മളത് സേവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ 2ാമത്തെ നമ്മൾ എടുത്തിട്ടുണ്ട് സുഹാന സി എ. അപ്പോൾ 2 പേരെ നമ്മൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും നറുക്കെടുപ്പ് കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ആ 2 പേരെ നിങ്ങൾ നറുക്കെടുപ്പിൽ നമ്മൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അരുവി മുക്തി ക്രിയേഷൻസിലെ ആ ഒരു ചേട്ടനുക്കും അതുപോലെ തന്നെ സുഹാന സി എ എന്ന് പറയുന്ന 2 പേർക്കാണ് ഇന്നത്തെ നറുക്കെടുപ്പിൽ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ആ നറുക്കെടുപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പം ഇനി അടുത്തതായിട്ട് നമുക്ക് പോത്തിൻ്റെ കൈയും കാലും കറി വെക്കണ ആ ഒരു വീഡിയോയിലേക്ക് നമുക്ക് നേരെ പോയാലോ. വാ. അപ്പോൾ നമ്മുടെ പോത്തിൻ്റെ കൈയും കാലാണ് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓൾറെഡി നമ്മൾ അവിടെ നിന്ന് തന്നെ കട്ട് ചെയ്യിച്ചു. നമുക്ക് ഇവിടുന്ന് കട്ട് ചെയ്യാനുള്ള സെറ്റപ്പൊന്നുമില്ല. അപ്പോൾ നമ്മൾ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഇതിലേക്ക് നമ്മൾ സബോള നന്നായി നൈസായിട്ട് അരിഞ്ഞത് ഇതിൻ്റെ മുകളിലേക്കിടണം. അപ്പോൾ അടുത്തതായിട്ട് ഇഞ്ചിയും പച്ചമുളക് വെളുത്തുള്ളി ചാച്ചതാണ് അതിൻ്റെ പേസ്റ്റ്. പിന്നെ ഇതിലേക്ക് കുറച്ച് തക്കാളി ചെറുതാക്കി അരിഞ്ഞത്. അടുത്തതായിട്ട് കല്ലുപ്പാണ്. പൊടിപ്പ് ഇടുന്നവർക്ക് പൊടിപ്പ് ഇടാം. നമ്മൾ കല്ലുപ്പ് ഇട്ട് കഴിഞ്ഞാൽ ഒന്നുകൂടി അതിൻ്റെ ആ ഒരു ഇത് കിട്ടും. അപ്പോൾ ഞാൻ പൊടിപ്പ് ഇടുന്നില്ല, കല്ലുപ്പാണ് ഇട്ടുന്നത്. അടുത്തതായിട്ട് കുറച്ച് മഞ്ഞളുടെ പൊടി. പിന്നെ കുറച്ച് ഇത് കുരുമുളകിൻ്റെ പൊടി കേട്ടോ. കുറച്ച് കുരുമുളകിൻ്റെ പൊടി നമ്മൾ ഇട്ടിട്ടുണ്ട്. അടുത്തായിട്ട് നമ്മൾ കറിവേപ്പില പൊട്ടിച്ചിരുന്നില്ല, തണ്ട് കൊടുക്കുന്ന കൂടി നമ്മൾ ഇടുന്നുണ്ട്. ഇതെല്ലാം കൂടി നമ്മൾ മിക്സ് ചെയ്യാൻ വേണ്ടി പോകും കേട്ടോ. അപ്പോൾ നമ്മളെല്ലാതും നല്ല രീതിയിൽ മിക്സ് ചെയ്യണം. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്യണം.
ഇത് നമുക്ക് അത്യാവശ്യം നേരം ഇതിനെ തിളപ്പിക്കാനുണ്ട്. ഒരു 1-2 മണിക്കൂറെങ്കിലും നമുക്കിതിനെ സെറ്റാക്കാനുണ്ട്. ഇതിലേക്ക് നമ്മളിനി പാകത്തിനുള്ള വെള്ളം ഒഴിക്കണം കേട്ടോ. നമുക്ക് ഇതിനനുസരിച്ച് നമുക്ക് പാകത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ തിളച്ച് വരുന്നതനുസരിച്ചിട്ട് നമ്മൾ വെള്ളം ആ നോക്കി അനുസരിച്ചിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. അപ്പോൾ നമ്മൾ അടുപ്പ് നന്നായിട്ട് കത്തിയിട്ടുണ്ട്. നമ്മൾ അടുപ്പിലേക്ക് ഇതിനെ വെക്കുകയാണ്. നമുക്ക് നന്നായിട്ട് അടച്ച് മൂടിയിട്ട് കത്തിക്കണം. അപ്പോൾ നമ്മളിത് മൂടി വെക്കാൻ പോകണം. അപ്പോൾ ഏകദേശം ഇത് സെറ്റായതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. നല്ല ഇതാവും ശരിക്കും ഏറ്റവും സുഖം. അപ്പോൾ നമ്മൾ തുറന്ന് നോക്കാം, എന്തായെന്നുള്ള അവസ്ഥ അറിയാം. അപ്പോൾ തിളച്ചിങ്ങനെ വരുന്നുണ്ട്. വെള്ളത്തിൻ്റെ കുറച്ച് കുറവുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് ഇളക്കാം. അപ്പോൾ നമുക്ക് വെള്ളത്തിൻ്റെ കുറച്ച് കുറവുണ്ട് നന്നായിട്ട്. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിക്കാം നമുക്ക്. അപ്പോൾ നമ്മൾ ചൂടുവെള്ളം കുറച്ച് ഒഴിക്കണം. വെള്ളത്തിൻ്റെ കുറച്ച് കുറവുണ്ട്. അപ്പോൾ ചൂടുവെള്ളം തന്നെ നമ്മൾ ഒഴിക്കണം കേട്ടോ. ഇതൊന്നും മെല്ലെ ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിക്കൂട്ടാ. വേവാൻ കുറച്ച് പണിയുണ്ട് ഇതിന്. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് ഇളക്കി കൊടുത്തില്ലെങ്കിൽ ഇത് അടി പിടിക്കും. അപ്പോൾ നമ്മൾ എന്തായാലും നോക്കാം. അപ്പോൾ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഏകദേശം ഒരു വേവൊക്കെ ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് പൊടികളും കാര്യങ്ങളൊക്കെ ഇടണം. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ ഇതിലേക്ക് ഇടുന്നത് മല്ലിപ്പൊടിയും മുളകും പൊടിയും വറുത്തതാണ്. നമ്മൾ വറുത്ത് ഇതിലേക്ക് ഇടണം. ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ മല്ലിപ്പൊടി മുളകും പൊടി നന്നായിട്ട് വറുത്ത് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് സാധനങ്ങൾ ആഡ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇത് ഏകദേശം ഇതൊന്ന് മല്ലിപ്പൊടിയും മുളകും പൊടിയും ഒന്ന് സെറ്റ് ആവട്ടെ. അതിന് ശേഷം നമുക്ക് മറ്റുള്ള പൊടികൾ ഇടാം. അപ്പോൾ നമുക്കൊരു 5 മിനിറ്റ് അടച്ചേക്കാം. നമ്മൾ ഏകദേശം ഒരു 15-20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മജ്ജകളൊക്കെ പുറത്ത് ചാടി തുടങ്ങിയിട്ടുണ്ട്. എല്ലിൻ്റെ നമ്മളെ കൈയും കാലിൻ്റെ മജ്ജകളൊക്കെ പുറത്ത് ചാടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ കുറച്ച് പൊടികൾ ഇടാൻ പോണ്. അപ്പോൾ പെരിഞ്ചീരകം നമ്മളൊന്ന് കുറച്ച് ഇടണം. അടുത്തതായിട്ട് കുറച്ച് നല്ല ജീരകം ഇട്ട് കൊടുക്കണം. പൊടിച്ചതാണ്. കുറച്ച് കറി മസാലയുടെ പൊടിയാണ്. പട്ട, ഗ്രാമ്പൂ, തക്കോലൊക്കെ ചതച്ചത് പൊടിച്ചതാണിത്. ഇത് നമുക്ക് ഇളക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു സമയത്ത് നമ്മൾ
നേരത്തെ നമ്മൾ ഉപ്പ് ഇട്ടിരുന്നു. ഉപ്പൊക്കെ കുറവുണ്ടാന്ന് നോക്കുക, എരിവ് കുറവുണ്ടാന്ന് നോക്കുക. അപ്പോൾ ഉപ്പ് ഇത്തിരി കുറവാണ്, അതുപോലെ തന്നെ എരിവും കുറവാണ്. അപ്പോൾ നമുക്ക് ഉപ്പും കുറച്ച് കുരുമുളകൊക്കെ ഇടാനുണ്ട്. ഇതിലേക്ക് നമ്മൾ കുറച്ച് കുരുമുളക് പൊടി ഇടണം, കാരണം എരിവ് കുറവാണ്. ഇതിലേക്ക് നമ്മൾ കുറച്ച് പൊടിപ്പ് ഇടണം. ഇപ്പോൾ നമ്മൾ വേവിക്കണം മുന്നായിട്ട് ഇടുക. ഇത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല മണം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കണ്ടില്ല, മജ്ജയും കാര്യങ്ങളൊക്കെ ഇതാ പുറത്ത് വന്ന് തുടങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ? അപ്പം നമുക്കൊന്നുകൂടി ഇതിനടച്ചിട്ട് തിളപ്പിക്കാം. നമ്മൾ തുറന്നു നോക്കാൻ വേണ്ടി പോവാണ്. അടിപൊളി, സൂപ്പർ. എന്താ പറയുക, നമ്മുടെ ഗ്രേവിയൊക്കെ വറ്റി മജൊക്കെ പുറത്ത് ചാടി അടിപൊളിയായിട്ടുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട്. അപ്പം നമ്മുടെ പോത്തിൻ്റെ കൈയും കാലും വെച്ച് റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഇത് ഇറക്കി വെക്കാൻ വേണ്ടി പോകണം. അപ്പം നമുക്ക് തുറന്നു നോക്കാം. നല്ല ആവിയും നല്ല മണയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അത്യാവശ്യം സമയം പിടിച്ച് നമുക്കൊരു 3 മണിക്കൂർ നമുക്ക് പിടിച്ച് നമ്മളിത് എന്തായാലും മാറ്റിയിടണം. ഗ്രേവിയൊക്കെ അടിപൊളിയാണ് കേട്ടോ. നല്ല അടിപൊളി ഗ്രേവിയാണ്. നോക്കിയേ, എന്താ സൂപ്പർ ഗ്രേവി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മളിതാ നല്ല ചൂടുള്ള പൊറോട്ട പുറത്തുനിന്ന് വാങ്ങിയിട്ടുണ്ട്. നമ്മളെ പോത്തിൻ്റെ കൈയും കാലും പൊറോട്ടയും കഴിക്കാൻ വേണ്ടിയിട്ട് മതിമക്ക് വെച്ച് ഇതിലേക്ക് നമ്മൾ കുറച്ച് ഗ്രേവിയും കൂടി വയ്ക്കാൻ വേണ്ടി പോവാണ്. നമ്മൾ ഈ പൊറോട്ടയുടെ മുകളിലേക്ക് നമ്മളിതാ കുറച്ച് ഗ്രേവി ഒഴിക്കുന്നു. അപ്പോൾ നമ്മുടെ പൊറോട്ടമ്മ ഗ്രേവി ഒഴിച്ച് നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് പൊറോട്ടയാണ്, കണ്ടില്ലേ? ഓക്കെ, അപ്പോൾ നമ്മളിത് ടേസ്റ്റ് നോക്കാൻ വേണ്ടി പോകണ്ട. അടിപൊളി സാധനം, സൂപ്പർ സാധനം. നല്ല ഗ്രേവിയൊക്കെ നല്ല എരിവും പൊടിയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടാണ്. നമുക്ക് അടുത്തായിട്ട് ഇനി മെയിനായിട്ട് കഴിക്കേണ്ട സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ പോത്തിൻ്റെ കൈയും കാലിൻ്റെ മജ്ജ. ഇതിൻ്റെ ഉള്ളിൽ കണ്ടില്ലേ? ഇതൊന്ന് കൊട്ടിയിട്ട് വേണം നമുക്കിത് കഴിക്കാനായിട്ട്. ഇതിൻ്റെ മജ്ജ ഞാൻ കാണിച്ചു തരാം. സംഭവം നല്ല ചൂടുണ്ട്, കണ്ടില്ലേ? മജ്ജ കാണാൻ നോക്കിയാൽ നല്ല ചൂടട്ടാ, കണ്ടില്ലേ? ഇതാണ് മജ്ജ. ഗംഭീര ചൂടാ. നമുക്കിതൊന്ന് കൊട്ടിയിട്ടാക്കാം. മജ്ജ വന്ന്, കണ്ടില്ലേ? ഓക്കെ, ഓക്കെ, മജ്ജയും കാര്യങ്ങളൊക്കെ പുറത്ത് വന്നിട്ടുണ്ട്. നമ്മളിനി നമ്മളെ കുതിർന്ന പൊറോട്ട എന്നിട്ട് പിടിച്ചിട്ട് നമ്മൾ ഈ മജ്ജന ഉണ്ടല്ലോ, ഓ എന്താ സോഫ്റ്റ്.
മജയും കൂട്ടിയിട്ട് നോക്കി ഇതുപോലെ ഒരു പിടുത്തം പിടിച്ചാണ്ടല്ല. ഓ ഒരു രക്ഷല്ല, സൂപ്പർ ഐറ്റം. മജ ശരിക്കും പറഞ്ഞാൽ നമ്മളിങ്ങനെ ഊതി കുടിക്കണം. ഊതി കഴിഞ്ഞാൽ തന്നെ വരുന്നത് അത്രയും സോഫ്റ്റ് ആണ് കേട്ടോ. നമുക്ക് അടുത്ത വലിയ കാലിൻ്റെ മജ എടുക്കാം. ഓക്കെ, നമ്മളെ മജ പുറത്ത് വരുന്നത് നല്ല ചൂടുണ്ട് കേട്ടോ. അങ്ങനെ ആക്കുമ്പോൾ തന്നെ മജ പറഞ്ഞിട്ടുണ്ടല്ലേ. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ഗ്രേവിയിൽ കൂട്ടിയിട്ട് വെറുതെ തിന്ന് നോക്കാം നമുക്ക്. സൂപ്പറായിട്ടുണ്ട്. അത് നമ്മൾ പണ്ട് കാലങ്ങളിൽ നമ്മുടെ വല്യമ്മമാരും മാമരൊക്കെ ഉണ്ടാക്കി തരുന്ന ഒരു സാധനമാണ് പോത്തിൻ്റെ കൈയും കാലും. അത് നല്ല രീതിയിൽ കറിയും ഇത് സൂപ്പൊക്കെ കൂട്ട ചിലവർ സൂപ്പ് പോലെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ സൂപ്പ് കുടിക്കും. അപ്പം നമ്മളിന്ന് ഇതിൻ്റെ കൈയും കാലും കറി പോലെ വെച്ചിട്ട് കഴിക്കാൻ ചെയ്ത് നമ്മളെ ചൂടുള്ള പൊറോട്ട കണ്ടില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ മാത്രമല്ല, നമ്മുടെ ഉവൈസും അതുപോലെ തന്നെ നമ്മളെ ഉബൈദൊക്കെ ഒപ്പം ഉണ്ട്. അപ്പോൾ അവർക്ക് കഴിക്കണം. അപ്പോൾ എന്തായാലും സൂപ്പർ ഐറ്റമാണ്, ഗംഭീര ഐറ്റം. ഇത് ബ്രെഡിൽ കൂടെ അതുപോലെ തന്നെ ബെന്നിൽ കൂടെ ചപ്പാത്തിയിൽ കൂടെ പൊറോട്ടയിൽ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ ഐറ്റമാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും മറക്കാതെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യണമെങ്കിൽ ഞാൻ ചെയ്യുന്ന അതാ ഇതുപോലത്തെ വ്യത്യസ്തമായിട്ടുള്ള വീഡിയോകൾക്ക് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ മറക്കണ്ട. അപ്പോൾ നല്ല നല്ല വീഡിയോകളൊക്കെ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് കൂടുതലായിട്ട് ട്രാവലിംഗ് വീഡിയോ ആണ് ചെയ്യേണ്ടത്, അതല്ല ഇങ്ങനത്തെ വ്യത്യസ്തമായിട്ടുള്ള വീഡിയോകളാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ പറയാം. അപ്പോൾ അത് നിങ്ങൾക്ക് വേണ്ടി ഞാനത് ചെയ്തിരിക്കും. അപ്പോൾ ഓക്കെ, നല്ലൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടായിരിക്കണം. ഓക്കെ, ബൈ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. മാറുണ്ട്.